നമസ്കാരം, ക്രൈം ഓൺലൈനിലേക്ക് സ്വാഗതം. വൃഷ്ടിപ്രദേശത്തെ കനത്ത മഴയെ തുടർന്ന് അണക്കെട്ടുകളിലെല്ലാം ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ മഴയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ പെയ്തുകൊണ്ടിരുന്നത്. കോട്ടയം, പത്തനംതിട്ട ജില്ലകളെയാണ് ഇത്തവണത്തെ മഴ കാര്യമായി ബാധിച്ചത്. ഇടുക്കിയിലും അതിശക്തമായ മഴ തന്നെയാണ് ലഭിച്ചത്. ഇടുക്കി അണക്കെട്ടിൽ രാവിലെ 7 മണി മുതൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. 7 മണിയോടെ ജലനിരപ്പ് 2396.86 അടിയിൽ എത്തിയത് കണക്കിലെടുത്താണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംഭരണശേഷിയുടെ 92.8% വെള്ളമാണ് അണക്കെട്ടിൽ ഉള്ളത്. കേന്ദ്ര ജല കമ്മീഷന്റെ മാനദണ്ഡമനുസരിച്ച് 2397.85 അടിയിലെത്തിയാൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കും. ഇനിയും മഴ തുടർന്നാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായേക്കും. 2398.85 അടിയിലെത്തിയാലാണ് ഡാം തുറക്കുകയും ചെയ്യുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതേസമയം നിലവിൽ ഡാം തുറക്കേണ്ട സാഹചര്യമില്ല എന്നും അധികൃതർ പറയുന്നു. അതേസമയം മുല്ലപ്പെരിയാർ ജലനിരപ്പ് 133 അടിയിലെത്തി. 136 അടിയാണ് ഡാമിന്റെ സംഭരണശേഷി. സംസ്ഥാനത്ത് മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴയായതിനാൽ ഡാമുകളിൽ ജലനിരപ്പ് ഉയരുകയാണ്. 116 വർഷത്തിലധികം പഴക്കമുള്ള ഈ ഡാം തകർന്നാൽ കേരളത്തിന്റെ മധ്യഭാഗം ഇല്ലാതാകുമെന്ന് ഗവേഷകർ ഇതിനു മുൻപ് തന്നെ പ്രവചിച്ചിരുന്നു. കാരണം ഒരണക്കെട്ടിന്റെ പരമാവധി കാലാവധി എന്ന് പറയുന്നത് 50 വർഷമാണ്. വർഷങ്ങൾ ഇത്രയും പിന്നിട്ടിട്ടും ഡാം പൊട്ടാതെ മുന്നോട്ട് പോകുന്നത് തന്നെ ഭാഗ്യമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇനി ഡാം സംരക്ഷണത്തിനും ദുരന്തമുണ്ടാകാതിരിക്കാനും ഇനി വേണ്ടത്ര എത്ര മുൻകരുതലുകൾ എടുത്താലും ഒരു ദുരന്തത്തെ അതിജീവിക്കാനുള്ള ശേഷി ഈ അണക്കെട്ടിന് ഇല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. മുല്ലപ്പെരിയാറിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ച മിശ്രിതങ്ങൾ കാലപ്പഴക്കത്തെ അതിജീവിക്കുന്നില്ല എന്നും ഏറെ ഭാഗം ഇതിനോടകം തന്നെ ഒഴുകിപ്പോയെന്നും പറയുന്നുണ്ട്. വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നില്ല എങ്കിലും വൃഷ്ടിപ്രദേശങ്ങളിൽ അടിക്കടി ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളും വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ സംബന്ധിച്ചുള്ള മറ്റൊരു വലിയ സുരക്ഷാ പ്രശ്നം എന്ന് പറയുന്നത് അണക്കെട്ടിന്റെ ആകെ ഉയരത്തേക്കാൾ കൂടുതൽ വെള്ളം പൊങ്ങിയാൽ മുകളിലൂടെ വരുന്ന വെള്ളം അണക്കെട്ടിന്റെ താഴെ പതിക്കുകയും ആ സമ്മർദ്ദത്തിൽ അണക്കെട്ടിന്റെ അടിത്തറ ഇളകുകയും അണക്കെട്ട് നിലം പതിക്കുകയും ചെയ്യും. ഇതുകൂടാതെ അണക്കെട്ടിന്റെ അടിഭാഗം ഇളകി മറിയുകയും നിരങ്ങി മാറുകയും ചെയ്യാം. പെട്ടെന്നുണ്ടായ പ്രളയജലത്തിൽ മധ്യപ്രദേശിലെ ടിഗ്ര അണക്കെട്ട് ഇപ്രകാരമായിരുന്നു നിലം പതിച്ചത്. അതേസമയം എറണാകുളം ഇടമലയാർ അണക്കെട്ടിൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട പമ്പ അണക്കെട്ടിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അണക്കെട്ടിൽ ജലനിരപ്പ് 983.50 മീറ്റർ എത്തി. 986.33 മീറ്ററാണ് അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി. പത്തനംതിട്ട ജില്ലയിൽ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.